ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 ഹരേഷ് രാമ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. ഹരേ മാതാജി പ്രണാം. ഹരേഷ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ. ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയ മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടയേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ഠാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. निताय गौर परमानंदे. हरि हरि बोल. कृष्णाय वासुदेवाय हरे परमात्मने प्रणतक्लेशनाशाय गोविन्दाय नमो नमः. पञ्चतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. അന്താരാഷ്ട്ര കൃഷ്ണ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അജയ് ഘോഷിന്റെ കൃഷ്ണ മാതാജി. എന്താ മാതാജി? അജയ് ഘോഷ് എന്ന് പറഞ്ഞു. എന്താ പറയണ? ഇന്ന് പ്രണാമം പറഞ്ഞെന്ന് അജയ് ഘോഷ് പ്രഭു.
ഹരേ കൃഷ്ണ. പ്രണാം പ്രഭു. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. നമ്മള് 18-ാം അധ്യായം വിപ്രശാപോ ഉപലംഘനം, അതിലെ ശ്ലോകം 5. ഓം നമോ ഭഗവതേ വാസുദേവായ. താവത് കലിർന പ്രഭവേത് പ്രവിഷ്ടോപി ഹ സർവദാ യാവദീശോ മഹാനുർവ്യാം അഭിമന്യവ ഏകരാട്. ആവത് താവത് ദീർഘകാലം ദീർഘകാലം കലി കലിസത്വം ഞാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞില്ല. പ്രഭവേത് പുഷ്ടിപ്പെടുക. നുഴഞ്ഞു കയറി. കയറി. അഭി എന്നാലും ഇഹ ഇവിടെ ഇവിടെ സർവദഃ സർവയിടങ്ങളിലും യാവത് അത്രയും കാലം കാലം ഈശഃ ഈശ്വരൻ ഭഗവാൻ മഹാൻ ശ്രേഷ്ഠം ഉർവ്യാം അതിശക്തനായ അഭിമന്യവ അഭിമന്യുവിന്റെ പുത്രൻ. അഭിമന്യുവിന്റെ പുത്രൻ. ഏകരാട്. സാമ്രാട്ട് ആരാണ് അഭിമന്യുവിന്റെ പുത്രൻ? പരീക്ഷിത് മഹാരാജ. മഹാരാജ. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദ്. ജയ് ശിലപ്രഭുവാദ്. ശ്രേഷ്ഠനും അതിശക്തനുമായ അഭിമന്യു പുത്രൻ ഭൂമിയിൽ ചക്രവർത്തിയായി വളരുന്ന കാലത്തോളം കലിസത്വത്തിന് ഭൂമിയിൽ തഴച്ചു വളരുവാൻ സാധ്യമല്ല. അത്ര നീതിമാനും പ്രജകളോട് തൽപരനുമായ പരീക്ഷിത് മഹാരാജാവ് വാണരുളുന്ന കാലത്തോളം കലിസത്വത്തിന് ഭൂമിയിൽ തഴച്ചു വളരാൻ സാധ്യമല്ല. ഭാവാർത്ഥം നാം നേരത്തെ വിശദമാക്കിയതുപോലെ കലിസത്വം വളരെ മുമ്പ് തന്നെ ഭൂമിയുടെ അധികാര പരിധിയിൽ നുഴഞ്ഞു കയറി കഴിഞ്ഞിരുന്നു. മാത്രമല്ല, ലോകം മുഴുവൻ പടർന്നു പന്തലിക്കാൻ അഥവാ തൻ്റെ സ്വാധീനം വ്യാപിപ്പിക്കാൻ അവൻ ഒരവസരത്തിന് കാത്തു നിൽക്കുകയായിരുന്നു. എന്നാൽ പരീക്ഷിത് മഹാരാജാവിന്റെ സാന്നിധ്യത്തിൽ തൃപ്തികരമാം വിധം പ്രവർത്തിക്കുവാൻ അവന് കഴിഞ്ഞില്ല. പരീക്ഷിത് മഹാരാജാവിന്റെ കാലത്ത് അദ്ദേഹത്തിന് കലിസത്വത്തിന് നുഴഞ്ഞു കയറാൻ സാധിച്ചെങ്കിലും തൻ്റെ പ്രവർത്തനങ്ങൾ പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. സദ്ഭരണത്തിന്റെ ശൈലിയാണത്. കലിസത്വത്തെ പോലുള്ള ഛിദ്രശക്തികൾ സദാ അവരുടെ ദ്രോഹപരമായ പ്രവൃത്തികൾ പരമാവധി വ്യാപിപ്പിക്കാൻ പരിശ്രമിക്കുന്നു. എന്നാൽ അവയൊക്കെ ഏതുവിധേനയും തടുക്കുക എന്നത് ഒരു ഉത്തമ ഭരണകൂടത്തിന്റെ കർത്തവ്യമായിരുന്നു. അപ്പൊ ഛിദ്രശക്തികളെ പരമാവധി ചെറുത്തു നിൽക്കുക എന്നുള്ളതാണ് ഒരു ഭരണകൂടത്തിന്റെ കർത്തവ്യം. പരീക്ഷിത് മഹാരാജാവ് കലിസത്വത്തിന് വസിക്കുവാൻ മുമ്പേ തന്നെ സ്ഥലങ്ങൾ അനുവദിച്ചു നൽകിയെങ്കിലും കലിസത്വത്തിന്റെ സ്വാധീനതയിൽ പ്രജകൾ അകപ്പെടാനുള്ള യാതൊരു അവസരവും അദ്ദേഹം നൽകിയില്ല. 5 സ്ഥലങ്ങൾ കൊടുത്തു, പക്ഷെ അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കലിസത്വത്തിന് അതിലൊന്നും കയറാൻ സാധിച്ചില്ല. അവസാനം സ്വർണത്തിന്റെ കാര്യം മാത്രം പറഞ്ഞു. ശ്ലോകം 6. യസ്മിന്നഹനിയർഹ്യേവ്യ ഭഗവാനുത്സസർജകാം തദൈവേഹാനുവൃത്തോ അസാവദ്ധർമ്മ പ്രഭവ കലിഃ. യസ്മിൻ അഹനി അതേ ദിവസത്തിൽ യർഹി ഏവ ആ നിമിഷത്തിൽ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ ദിവ്യോത്തമ പുരുഷൻ ഉത്സസർജ ഉപേക്ഷിച്ചു ഗാം ഭൂമി ഭൂമി ഉപേക്ഷിച്ച് പരമദിവ്യോത്തമ പുരുഷൻ ഉപേക്ഷിച്ചു പോയി. തഥാ ആ വേളയിൽ ഏവ ഈ ലോകത്തിൽ അനുവർത്തിച്ചു അസൗ അവൻ അധർമ്മം പ്രഭവ ത്വരിതപ്പെടുത്തുന്നു കലിഹി കലിസത്വം. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദ്. ജയ് ശിലപ്രഭുവാദ്. പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂമി ഉപേക്ഷിച്ച് യാത്രയായ ആ ദിവസം അടുത്ത ക്ഷണത്തിൽ തന്നെ, ആ നിമിഷത്തിൽ തന്നെ എല്ലാവിധ അധാർമിക പ്രവർത്തനങ്ങളെയും ത്വരിതപ്പെടുത്തുന്ന കലിസത്വം ഈ പ്രപഞ്ചത്തിൽ ആഗതനായി. ഭഗവാൻ ഇവിടം വിട്ടു പോയ ആ സമയത്ത് നോക്കിയിരിക്കുകയാണ്. അദ്ദേഹം
അപ്പോ ആ സമയം അടുത്ത ക്ഷണത്തിൽ തന്നെ എല്ലാവിധ അധാർമിക പ്രവർത്തനങ്ങളെയും ത്വരിതപ്പെടുത്തുന്ന, കുറച്ചുണ്ടെങ്കിൽ അത് കൂട്ടുന്ന കലിസത്വം ഈ പ്രപഞ്ചത്തിൽ ആഗതനായി. ഭാവാർത്ഥം: പരമദിവ്യോത്തമ പുരുഷനും അദ്ദേഹത്തിന്റെ ദിവ്യനാമങ്ങൾ, ഗുണങ്ങൾ മുതലായവയെല്ലാം അനന്യങ്ങളാണ്, ഒരു മാറ്റവുമില്ല. പരമദിവ്യോത്തമ പുരുഷന്റെ സാന്നിധ്യം മൂലം കലിസത്വത്തിന് ഭൂമിയുടെ അധികാര അതിർത്തിക്കുള്ളിൽ നുഴഞ്ഞു കയറാൻ കഴിഞ്ഞില്ല. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട്, പരമദിവ്യോത്തമ പുരുഷന്റെ സാന്നിധ്യം കൊണ്ട് കലിസത്വത്തിന് ഭൂമിയിലേക്ക് അധികാര അതിർത്തിക്കുള്ളിൽ നുഴഞ്ഞു കയറാൻ കഴിഞ്ഞില്ല. ഒരു പക്ഷെ അതുപോലെ പരമദിവ്യോത്തമ പുരുഷന്റെ ദിവ്യനാമങ്ങൾ, ഗുണങ്ങൾ മുതലായവയെല്ലാം നിരന്തരം ജപിക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാകുന്ന പക്ഷം കലിസത്വത്തിന് പ്രവേശിക്കാനുള്ള ഒരവസരവുമില്ല. അപ്പൊ ഭഗവാൻ പോയാലും എന്തുണ്ട്? നാമങ്ങളും അദ്ദേഹത്തിന്റെ ശാസ്ത്രങ്ങള്, ലീലകള് അതൊക്കെ പഠിക്കാനുള്ള അവസരമൊക്കെ ഉണ്ടെങ്കിൽ നിരന്തരം നാമം ജപിക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാകുന്ന പക്ഷം കലിസത്വത്തിന് പ്രവേശിക്കാനുള്ള ഒരവസരവുമില്ല. ലോകത്തു നിന്നും കലിസത്വത്തെ തുരത്തി ഓടിക്കാനുള്ള ഉപായമാണത്. ഏത്? നാമം ജപിക്കുക, ഭഗവാന്റെ പരിഷ്കൃത മാനവ സമൂഹത്തിൽ ഭൗമിക ശാസ്ത്രത്തിന് അത്ഭുതകരമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പരിഷ്കൃത മാനവ സമൂഹത്തെ ഭൗതിക ശാസ്ത്രത്തിന്, ഭൗതികമായിട്ട് ഡിഗ്രിയും അല്ലാതും ഡോക്ടറേറ്റും അതേപോലെ എഞ്ചിനീയറിങ്, ഡോക്ടർമാര്, അതാണ് ഭൗതിക ശാസ്ത്രം. ശാസ്ത്രജ്ഞര്, അതിനൊക്കെ അത്ഭുതകരമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ശബ്ദ തരംഗങ്ങളെ അന്തരീക്ഷത്തിലൂടെ പ്രസരണം ചെയ്യുന്നതിന് അവർ റേഡിയോ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആകയാൽ ഇന്ദ്രിയാസ്വാദനത്തിനായി കുറെ ശബ്ദ തരംഗങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നതിന് പകരം ഭഗവത്ഗീതയിലും ശ്രീമദ് ഭാഗവതത്തിലും പ്രതിപാദിച്ചിരിക്കുന്ന ആധികാരികമായ ഭഗവാന്റെ ദിവ്യനാമരൂപ മാഹാത്മ്യങ്ങളെയും പ്രവർത്തനങ്ങളെയും പ്രതിധ്വനിപ്പിക്കുന്ന അതീന്ദ്രിയ ശബ്ദത്തെ പ്രക്ഷേപണം ചെയ്യുന്നതിൽ ഭരണകൂടങ്ങൾ വേണ്ട സംവിധാനം ഒരുക്കണം. അപ്പൊ ഈ മൈക്കിലൂടെ പാട്ടുകള്, ഓരോ ട്യൂണുകളിലുള്ള പാട്ടുകളൊക്കെ ഇങ്ങനെ ഭൗതികമായ ആസ്വാദനത്തിന് വേണ്ടി പ്രക്ഷേപണം ചെയ്യുന്നതിന് പകരം നമ്മൾ അമ്പലങ്ങളിലൊക്കെ അത് വൈകുന്നേരം നേരത്ത്, അതും ആ ചുറ്റുവട്ടത്ത് മാത്രം കേൾക്കേണ്ട വിധത്തിലാണ് വെച്ചിരിക്കണം, അല്ലെ? ഭക്തിഗാനങ്ങളും ഇതൊക്കെ ഭഗവത്ഗീതയിലും ശ്രീമദ് ഭാഗവതത്തിലും പ്രതിപാദിച്ചിരിക്കുന്ന ആധികാരികമായ ഭഗവാന്റെ നാമരൂപ മാഹാത്മ്യങ്ങളെയും പ്രവർത്തനങ്ങളെയും പ്രതിധ്വനിപ്പിക്കുന്ന അതീന്ദ്രിയ ശബ്ദത്തെ പ്രക്ഷേപണം ചെയ്യുന്നതിൽ ഭരണകൂടങ്ങൾ വേണ്ട സംവിധാനം ഒരുക്കുന്ന പക്ഷം അനുകൂലമായ ഒരവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നുവെന്ന് മാത്രമല്ല, ലോകത്തിൽ ധർമാനുശാസനങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ധർമാനുശാസനങ്ങളെ ആദ്യം നല്ലതുപോലെ ഭഗവാനുള്ള സമയത്തും അതുപോലെ നല്ല രാജാക്കന്മാരുണ്ടായിരുന്നപ്പോഴും അതെല്ലാം ധർമാനുശാസനങ്ങള് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്രകാരം ലോകത്തു നിന്നും അഴിമതി തുടച്ചു നീക്കാൻ വ്യഗ്രരായ ഭരണാധികാരികൾ വിജയികളായിത്തീരും. ഭഗവത് സേവനത്തിനായി വിനിയോഗിക്കുന്ന പക്ഷം ഒന്നും തന്നെ മോശപ്പെട്ടതല്ല. ഇതെല്ലാം എന്തുണ്ടെങ്കിലും ആധുനിക സജ്ജീകരണങ്ങള് ഭഗവത് കാര്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നും തന്നെ മോശപ്പെട്ടതല്ല. ഞാനുദ്ദേശിച്ച് കലിം സമ്രാട് സാരംഗ ഇവ സാരഭോഗ് കുശലാന്യാശു സിദ്ധ്യന്തി നേതരാണി കൃതാനിയത്. ഒരിക്കലുമില്ല അനുദ്വേഷ്ടി കലിം കലിസത്വത്തിന് സമ്രാട്ട് ചക്രവർത്തി സാരംഗ മധുബന്മാരെ പോലെ പ്രായോഗിക വീക്ഷണ സിദ്ധാന്തം ഇവ പോലെ സാരബുക്ക് സ്വീകരിക്കുന്ന കുശലാനി ശുഭകരമായ വസ്തുക്കൾ ആസു സിദ്ധ്യന്തി വിജയായി ഇതരാണി അമംഗളകരമായവ ദാനി അനുഷ്ഠിച്ച ശേഷം വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവ ജയ് ശിലപ്രഭു.
പൂക്കളിലെ അന്തസത്തയായ മകരന്തം മാത്രം നുകരുന്ന മധുപന്മാരെ പോലെ ഒരു യഥാർത്ഥ സിദ്ധാന്തക്കാരനായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. പൂക്കളിലെ അന്തസത്തയായ മകരന്തം, തേൻ മാത്രം നുകരുന്ന മധുവന്മാരെ വണ്ടിനെ പോലെ ഒരു യഥാർത്ഥ സിദ്ധാന്തക്കാരനായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. കലിയുഗത്തിൽ ശുഭകരമായ വസ്തുക്കൾ വളരെ പെട്ടെന്ന് സദ്ഫലങ്ങൾ ഉളവാക്കുന്നു. കലിയുഗത്തിന് അങ്ങനെ ഒരു മാഹാത്മ്യമുണ്ട്. എന്താണ്? ശുഭകരമായ വസ്തുക്കൾ വളരെ പെട്ടെന്ന് സദ്ഫലങ്ങൾ ഉണ്ടാക്കുന്നു. പെട്ടെന്ന് നമുക്ക് അതിന്റെ ഫലം ലഭിക്കും. അതേസമയം അശുഭങ്ങളായ കർമ്മങ്ങൾ യഥാർത്ഥമായി നിർവഹിക്കണമെങ്കിൽ മാത്രമേ തദനുസരണമായ ഫലങ്ങൾ അനുഭവത്തിൽ വരികയുള്ളൂ. ആകയാൽ അദ്ദേഹത്തിന് കലിസത്വത്തോട് ഒരിക്കലും ഈർഷ്യയുണ്ടായില്ല. നല്ല ഭരണം കാഴ്ചവെച്ചാല് പിന്നെ കലിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന ഒരു ചിന്താഗതിയായിരുന്നു പരീക്ഷിത് മഹാരാജാവിന്. അപ്പൊ എല്ലാവരെയും രാജാവ് ഒരുപോലെ പരിഗണിക്കണം എന്നതുകൊണ്ട് അദ്ദേഹത്തെ കൊല്ലാനും ശ്രമിച്ചില്ല. അദ്ദേഹത്തിന് കലിസത്വത്തോട് ഒരിക്കലും ഈർഷ്യയുണ്ടായില്ല, ദേഷ്യം വന്നില്ല. ഭാവാർത്ഥം: കലിയുഗത്തെ അധപ്പതനോന്മുഖമായ യുഗം അഥവാ ധർമ്മഭ്രംശം സംഭവിച്ച യുഗം എന്ന് വിശേഷിപ്പിക്കുന്നു. അധപ്പതനങ്ങൾ ധാരാളം പെട്ടെന്ന് വരും. ധർമ്മത്തിനൊക്കെ ഭ്രംശം സംഭവിച്ച യുഗം എന്നാണ് കലിയുഗത്തെ വിശേഷിപ്പിക്കുന്നു. ഈ അധപ്പതിച്ച യുഗത്തിൽ ജീവാത്മാക്കൾ അവലക്ഷണമായ അവസ്ഥയിലാകയാൽ പരമപുരുഷൻ അവർക്ക് ചില പ്രത്യേക സൗകര്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഭഗവാൻ ഈ കലിയുഗത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അത് അധപ്പതിച്ച ഒരു അധപ്പതിച്ച യുഗമായതുകൊണ്ട് പരമപുരുഷൻ അവർക്ക് ചില പ്രത്യേക സൗകര്യങ്ങൾ നൽകിയിട്ടുണ്ട്. ആകയാൽ ഭഗവത് ഇച്ഛയനുസരിച്ച് ഒരു ജീവാത്മാവ് യഥാർത്ഥമായി പാപകർമ്മങ്ങൾ നിർവഹിക്കാത്ത പക്ഷം, ഒരു ജീവാത്മാവ്, അതായത് ഒരു മനുഷ്യനായാലും ജീവികളായാലും ബ്രഹ്മാവ് തുടങ്ങിയ എല്ലാവരും ജീവാത്മാവ് തന്നെ, അവർക്ക് ചില പ്രത്യേക സൗകര്യങ്ങൾ നൽകിയിട്ടുണ്ട്. ആകയാൽ ഭഗവത് ഇച്ഛയനുസരിച്ച് ഒരു ജീവാത്മാവ് യഥാർത്ഥമായി പാപകർമ്മങ്ങൾ നിർവഹിക്കാത്ത പക്ഷം ആ ജീവാത്മാവ് പാപകർമ്മ ഫലത്തിന്റെ ഇരയായി തീരുന്നില്ല. പാപം ചെയ്തില്ലെങ്കിൽ പിന്നെ അതിന് കർമ്മഫലവും ലഭിക്കുന്നില്ല. മറ്റു യുഗങ്ങളിൽ പാപകർമ്മങ്ങൾ വെറുതെ ചിന്തിക്കുക വഴി മാത്രം മതി. മറ്റു യുഗങ്ങളിൽ പാപകർമ്മങ്ങൾ വെറുതെ ചിന്തിക്കുക വഴി മാത്രം ഒരുവൻ ആ പാപകർമ്മത്തിന്റെ ഫലങ്ങൾക്ക് ഇരയായി തീരുമായിരുന്നു. നമ്മള് ഓരോ ദിവസവും എന്തെല്ലാം പാപങ്ങൾ ചെയ്യണുണ്ടെങ്കിലും ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. ഓരോ ശ്രദ്ധകളും അല്ലെ. നമ്മള് വഴക്ക് പറയുന്നവരോട് എന്തായാലും അങ്ങനെ ആയിപ്പോട്ടെ ഇങ്ങനെ ആയിപ്പോട്ടെ എന്നൊക്കെ പറഞ്ഞ മനസ്സിലെങ്കിലും നമ്മൾ എന്തെങ്കിലും തിരിച്ചു പറയാതിരിക്കില്ല. അപ്പൊ അതെല്ലാം പാപങ്ങളാണ്, ചിന്തിച്ചാൽ പോലും പാപമാണ് മറ്റു യുഗങ്ങളിൽ. പക്ഷേ കലിയുഗത്തിലെ ഒരു ആനുകൂല്യം കിട്ടിയിട്ടുണ്ട്. പാപകർമ്മങ്ങൾ വെറുതെ ചിന്തിക്കുക വഴി മാത്രം പാപകർമ്മത്തിന്റെ ഫലങ്ങൾക്ക് മറ്റു യുഗങ്ങളിൽ ഇരയായിത്തീരും. പക്ഷേ നേരെ മറിച്ച് ഈ യുഗത്തിൽ സത്കർമ്മങ്ങൾ ചിന്തിക്കുക വഴി മാത്രം, സത്കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിലും സത്കർമ്മങ്ങൾ ചിന്തിക്കുക വഴി മാത്രം ഒരു ജീവസത്തയ്ക്ക് സത്കർമ്മ ഫലങ്ങൾ പാരിതോഷികമായി സമ്മാനിക്കപ്പെടുന്നു. നമ്മുടെ ഉദ്ദേശശുദ്ധിയാണ് ഭഗവാൻ നോക്കുക. മനസ്സ് ഭഗവാനിൽ ചേർത്ത് വെച്ചുകൊണ്ട് മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കാനുള്ള ആ ചിന്ത ഉണ്ടായാൽ പോലും ഭഗവാൻ അതിന് പാരിതോഷികമായി സമ്മാനിക്കപ്പെടുന്നു. സത്കർമ്മ ഫലം അത് ചെയ്തതിന് തുല്യമായിട്ട് അതിനൊരു ബോണസ് തരികയാണ് ചെയ്യണത്. അതായത് അന്തര്യാമിയായിരുന്ന് ഭഗവാൻ ഇതെല്ലാം അറിയുന്നു, കാണുന്നു. ആ ഭഗവാൻ നമ്മൾക്ക് നമ്മുടെ സത്കർമ്മങ്ങൾ ചിന്തിച്ചാൽ മാത്രം മതി ആ ജീവസത്തയ്ക്ക് സത്കർമ്മ ഫലങ്ങൾ പാരിതോഷികമായി സമ്മാനിക്കപ്പെടുന്നു. ഭഗവത് കൃപയാൽ വിദ്വാനും പണ്ഡിതനും വിവേകിയുമാകയാൽ പരീക്ഷിത് മഹാരാജാവ് കലിസത്വത്തോടെ അനാവശ്യമായി ഈർഷ്യ പുലർത്തിയിരുന്നില്ല. ഭഗവാന്റെ കൃപ കൊണ്ട്, ഭഗവാനിൽ അത്രയും വിശ്വാസമുള്ള, ഭഗവാനെ കണ്ടറിഞ്ഞ ആള്, ഭഗവാന്റെ കൃപയാൽ വിദ്വാനായിരുന്നു, പണ്ഡിതനായിരുന്നു, വിവേകിയുമായിരുന്നു. ഇതെല്ലാം ഭഗവത് കൃപ. അല്ലാണ്ട് പരീക്ഷിത് മഹാരാജാവ് അതെല്ലാം തൻ്റെ നേട്ടമായി ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല, പറഞ്ഞിരുന്നില്ല. പരീക്ഷിത് മഹാരാജാവ് കലിസത്വത്തോട് അനാവശ്യമായ ഈർഷ്യ, ദേഷ്യം ഒന്നും ഉണ്ടായിരുന്നില്ല. തന്നിമിത്തം കലിക്ക്
ഒരു പാപകർമ്മവും ചെയ്യാനുള്ള അവസരം നൽകാൻ അദ്ദേഹം ഉദ്ദേശിച്ചതുമില്ല. കലിയുഗത്തിന്റെ പാപകർമ്മ ഫലങ്ങളുടെ ഇരകളായി നിബന്ധിക്കുന്നതിൽ നിന്നും അദ്ദേഹം തൻ്റെ പ്രജകളെ സംരക്ഷിച്ചു. ഓരോരുത്തരുടെയും കലിയുടെ കയ്യിൽ പെടാതിരിക്കാൻ, അവർ താഴേക്ക് നിബന്ധിച്ചു പോകാതിരിക്കാൻ വളരെയധികം പരീക്ഷിത മഹാരാജാവ് ശ്രദ്ധിച്ചിരുന്നു. കലിയുഗത്തിന്റെ പാപകർമ്മ ഫലങ്ങളുടെ ഇരകളായി നിബന്ധിക്കുന്നതിൽ അദ്ദേഹം തൻ്റെ പ്രജകളെ സംരക്ഷിച്ചു. അതേസമയം ചില സ്ഥലങ്ങൾ കലിസത്വത്തിന് വസിക്കുവാൻ അനുവദിച്ചുകൊണ്ട് അദ്ദേഹം കലിയുഗത്തിനും എല്ലാ സൗകര്യങ്ങളും നൽകി. മറ്റ് പ്രജകളെ പോലെ തന്നെ സംരക്ഷിച്ചതുപോലെ കലിയുഗത്തിനും കലിക്കും അതിന് വസിക്കുവാൻ അനുവദിച്ചുകൊണ്ട് കലിക്കും എല്ലാ സൗകര്യങ്ങളും നൽകി. കലിസത്വത്തിന്റെ എല്ലാവിധ നീചകർമ്മങ്ങളും കലിയുഗത്തിലുണ്ടെങ്കിലും അതിൻ്റെതായ മഹത് നേട്ടം അഥവാ മഹത്തായ ആനുകൂല്യം ഉണ്ടെന്ന് ശ്രീമദ് ഭാഗവതത്തിന്റെ അവസാനം പ്രതിപാദിച്ചിരിക്കുന്നു. അതായത് ഭഗവാന്റെ ദിവ്യനാമജപത്തിലൂടെ ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമ കേവലം ഹലോ നാസ്തേവ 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 ഗതിരന്യത. ഒരുവന് അനായാസേന മോക്ഷം പ്രാപ്തമാക്കാൻ സാധ്യമാണ്. ആകയാൽ പരീക്ഷിത മഹാരാജാവ് ഭഗവാന്റെ ദിവ്യനാമ ജപ പ്രചരണത്തിനായി ഒരു കൂട്ടായ യത്നത്തിന് രൂപം നൽകി. പരീക്ഷിത മഹാരാജാവ് ഒരു സങ്കീർത്തന പ്രസ്ഥാനത്തിന് തന്നെ രൂപം നൽകി. അപ്രകാരം അദ്ദേഹം കലിയുടെ മുഷ്ടിബന്ധനത്തിൽ നിന്നും പ്രജകളെ രക്ഷിച്ചു. അപ്പൊ ഭഗവാനെ ചേർത്ത് പിടിച്ചോളൂ, ഭഗവാന്റെ നാമം ജപിച്ചോളൂ, അത് മാത്രമാണ് കലിയുഗത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആകെയുള്ള വഴി എന്ന് പറഞ്ഞുകൊണ്ട് അതിനുള്ള എല്ലാ പ്രജകളെയും അങ്ങനെ കലിയുടെ മുഷ്ടിബന്ധനത്തിൽ നിന്നും രക്ഷിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഈ ആനുകൂല്യമുള്ളതാകയാൽ ശ്രേഷ്ഠരായ ഋഷിവര്യന്മാർ പോലും ചിലപ്പോഴൊക്കെ കലിയുഗത്തിന് സർവമംഗളങ്ങളും ആശംസിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഋഷിവര്യന്മാർ പോലും കലിയുഗത്തിന് മംഗളം നേരുന്നത്? കലിയുഗത്തില് പെട്ടെന്ന് നാമസങ്കീർത്തനം കഴിയും നാമസങ്കീർത്തത്തിലൂടെ. മാത്രമാണ് കലിയുഗത്തെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കർമ്മങ്ങളെ പ്രഭാഷണം നടത്തുക മുഖേന ഒരുവന് കലിയുഗത്തിന്റെ എല്ലാ കോട്ടങ്ങളിൽ നിന്നും വിമുക്തനാകാമെന്ന് വേദങ്ങളിൽ പോലും പ്രതിപാദിച്ചിരിക്കുന്നു. ഇതാണ് കൃഷ്ണ ഭഗവാന്റെ കർമ്മങ്ങളെ പ്രഭാഷണം നടത്തുക മുഖേന ഒരുവന് കലിയുഗത്തിന്റെ എല്ലാ കോട്ടങ്ങളിൽ നിന്നും വിമുക്തനാകാമെന്ന് വേദങ്ങളിൽ പോലും പ്രതിപാദിച്ചിരിക്കുന്നു. നാമജപമാണ് കലിയുഗത്തിലെ യജ്ഞം തന്നെ. യജ്ഞം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. ശ്രീമദ് ഭാഗവത പാരായണത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷൻ തൽക്ഷണം ഒരുവന്റെ അന്തരംഗത്തിൽ നിവിഷ്ടനായിത്തീരുമെന്ന് ശ്രീമദ് ഭാഗവത ആരംഭത്തിൽ തന്നെ പ്രസ്താവിച്ചിരിക്കുന്നു. ഭാഗവതത്തില് ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നു, എന്താണ്? ആ പരമദിവ്യോത്തമ പുരുഷൻ തൽക്ഷണം ഒരുവന്റെ അന്തരംഗത്തിൽ നിവിഷ്ടനായിത്തീരുന്നുവെന്ന്. അതിന് കുറെ ഭാഗവത പാരായണത്തിൽ കലിയുഗത്തിന് കുറെ മഹത്തായ നേട്ടങ്ങളുണ്ട്. പരീക്ഷിത മഹാരാജാവ് എല്ലാ നേട്ടങ്ങളും ആനുകൂല്യങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തി. അപ്പൊ പ്രജകളെയൊക്കെ ആ വഴിയിലേക്ക്, ആ നേർവഴിയിലേക്ക് നയിക്കുവാൻ അതിന് ശോഭിക്കുന്ന ഒരു മഹാരാജാവായിരുന്നു പരീക്ഷിത മഹാരാജാവ്. മാത്രവുമല്ല അദ്ദേഹം തന്റെ വൈഷ്ണവ നിഷ്ഠയോട് അതീവ നീതി പുലർത്തിക്കൊണ്ട് കലിയുഗത്തിന് ഒരു ദോഷവും ചിന്തിച്ചത് പോലുമില്ല. അപ്പൊ എല്ലാവർക്കും കലിയുഗത്തില് അന്ന് പിറക്കാനുള്ള ഒരു അവസരം കിട്ടിയത് നമ്മുടെ ഒരു ഭാഗ്യം തന്നെയായിട്ട് നമ്മളും ചിന്തിക്കുക. ശ്ലോകം 8. കിംനു ബാലേഷു ശൂരേണ കലിനാധീരഭീരുണ അപ്രമത്ത പ്രേമത്തേഷു യോ വൃഗോ നൃഷു വർത്തതേ. കിം എന്ത് ഒരു പക്ഷേ ബാലേഷു അല്പബുദ്ധികളായവർക്ക് മധ്യേ ശൂരേണ ശക്തരായവരാൽ കലിന ധീര ആത്മനിയന്ത്രണമുള്ളവർ അല്ലെങ്കിൽ ധീരന്മാർ ധീരുണ പീതനായവനാൽ അപ്രമത്ത ശ്രദ്ധയുള്ളവൻ പ്രമത്തേഷു
അശ്രദ്ധരായവർക്ക് മധ്യേ അവർക്ക് മധ്യേ യാ യാതൊരുവൻ ഒരുവൻ വൃഗ കടുവ നൃഷു മാനവർക്ക് മധ്യേ മധ്യേ വർത്തതേ ഉണ്ടായിരുന്നു. ആയിരുന്നു. വിവർത്തനം: അല്പബുദ്ധികളായ മാനവർക്ക് കലിസത്വം അതിശക്തനായി അനുഭവഗോചരനാകുമെന്നും എന്നാൽ ആത്മനിയന്ത്രണമുള്ള ധീരന്മാർക്ക് അവനെ ഭയപ്പെടേണ്ടതായി ഒന്നും തന്നെ ഇല്ലെന്നും പരീക്ഷിത് മഹാരാജാവ് കരുതുന്നു നിരൂപിച്ചിരിക്കുന്നു. കടുവയെ പോലെ ശക്തിമാനായ രാജാവ് മൂഢന്മാരെയും അശ്രദ്ധരെയും സംരക്ഷിച്ചു പോന്നു. പാപാർത്ഥം: ശിലപ്രഭുവാദ്, ജയ് ശിലപ്രഭുവാദ്. ഭഗവത് ഭക്തരല്ലാത്തവർ അശ്രദ്ധരും ബുദ്ധിശൂന്യരും ആണ്. തികഞ്ഞ ബുദ്ധിയില്ലാത്ത ഒരുവന് ഭഗവത് ഭക്തനാകുക സാധ്യമല്ല. ഭഗവത് ഭക്തരല്ലാത്തവർ കലിയുടെ പ്രവൃത്തികൾക്ക് ഇരയായി നിബന്ധിക്കുന്നു. അപ്പൊ ഭഗവത് ഭക്തരല്ലാത്തവര് എങ്ങനെയുള്ളവരാണ്? അശ്രദ്ധരാണ്, ബുദ്ധിശൂന്യരുമാണ്. തികഞ്ഞ ബുദ്ധിയില്ലാത്ത ഒരുവന് ഭഗവത് ഭക്തനാവുക സാധ്യമല്ല. ഭഗവത് ഭക്തരല്ലാത്തവർ കലിയുടെ പ്രവൃത്തികൾക്ക് ഇരയായി നിബന്ധിക്കുന്നു. ഭഗവത് ഭക്തരല്ലാത്തവര് കലിയുടെ പ്രവൃത്തികൾക്ക് ഇരയായി നിബന്ധിക്കുന്നു. പരീക്ഷിത് മഹാരാജാവിനാൽ അനുവർത്തിക്കപ്പെട്ട കർമ്മശൈലികളെ, കർമ്മ മാതൃകകളെ സ്വീകരിക്കാൻ നാം തയ്യാറാകാത്ത പക്ഷം, അതായത് പരമപുരുഷന് ഭക്തിയുത സേവനം ചെയ്യുക എന്ന സന്ദേശം സാമാന്യ ജനങ്ങളിൽ എത്തിക്കാത്ത പക്ഷം സമൂഹത്തിൽ ആരോഗ്യകരമായ ഒരവസ്ഥ കൊണ്ടുവരിക, വിവേകമുള്ള സമൂഹത്തെ വാർത്തെടുക്കുക അസാധ്യമാണ്. അപ്പൊ എന്ത് വേണം? പരമപുരുഷനെ ഭക്തിയുത സേവനം ചെയ്യുക, ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർക്കുക, ജപിക്കുക, ശ്രവിക്കുക, അങ്ങനെ നവവിധ ഭക്തികളിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. ശ്ലോകം 9. ഉപവർണിതമേതദ്വാ പുണ്യം പരീക്ഷിതം മയാ വാസുദേവ കഥോപേദം ആഖ്യാനം യദ പൃച്ഛത. ഉപവർണിതം മിക്കവാറും എല്ലാം വിശദീകരിച്ചു. ഏതത് അവയെല്ലാം വാ അങ്ങേക്ക് പുണ്യം പുണ്യം പരീക്ഷിതം പരീക്ഷിത് മഹാരാജനെ കുറിച്ച് പരീക്ഷിത് മഹാരാജനെ കുറിച്ച് മയ്യ ഞാൻ മുഖേന വാസുദേവ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആഖ്യാനങ്ങൾ ഉപേദം അതിനോടനുബന്ധിച്ച് ആഖ്യാനം പ്രസ്താവനകൾ യത് എന്ത് അപൃച്ഛത അങ്ങനോട് ചോദിച്ചറിഞ്ഞു. വർത്തനം ഭാവാർത്ഥം: ശിലപ്രഭു, ജയ് ശിലപ്രഭു. ഹേ ഋഷി ശ്രേഷ്ഠരെ, താങ്കളെല്ലാവരും ആവശ്യപ്പെട്ടതുപോലെ പുണ്യാത്മാവായ പരീക്ഷിത് മഹാരാജാവിന്റെ പുരാവൃത്തവുമായി ബന്ധപ്പെട്ട ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥാഖ്യാനങ്ങളെ കുറിച്ച് മിക്കവാറും എല്ലാം തന്നെ ഞാനിപ്പോൾ വിശദമാക്കി കഴിഞ്ഞു. സൂത ഗോസ്വാമി പറയാണ്, ഹേ ഋഷി ശ്രേഷ്ഠരെ, താങ്കളെല്ലാവരും ആവശ്യപ്പെട്ടതുപോലെ ഋഷി ശ്രേഷ്ഠരെല്ലാവരും പരീക്ഷിത് മഹാരാജന്റെ മുൻ കഥയെക്കുറിച്ചും പുരാവൃത്തത്തെക്കുറിച്ചും ഒക്കെ പറയാനായിട്ട് അവർ ആവശ്യപ്പെട്ടു. പുണ്യാത്മാവായ പരീക്ഷിത് മഹാരാജാവിന്റെ പുരാവൃത്തവുമായി ബന്ധപ്പെട്ട ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥാഖ്യാനങ്ങളെ കുറിച്ച് മിക്കവാറും എല്ലാം തന്നെ ഞാനിപ്പോൾ വിശദമാക്കി കഴിഞ്ഞു. ഭാവാർത്ഥം: ശ്രീകൃഷ്ണ ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ചുള്ള സംഭവ ചരിത്രങ്ങളാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവതത്തിൽ നമ്മൾ വിചാരിക്കും ഇത് അവിടെ കേട്ടതാണല്ലോ, ഇവിടെ കേട്ടതാണല്ലോ എന്നൊക്കെ വിചാരിക്കും. ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ കഥകളെ, ഭഗവാന്റെ ഭക്തര് പറയുന്നതിനെ കുറിച്ച്, അങ്ങനെ കർമ്മങ്ങൾ, ഭഗവാൻ എന്തൊക്കെയാണ് ഈ ദ്വാപര യുഗത്തിൽ വന്നിട്ട് ഒരു മനുഷ്യ ജന്മമെടുത്ത് ചെയ്ത കർമ്മങ്ങളെ കുറിച്ചുള്ള സംഭവ ചരിത്രങ്ങളാണ് ശ്രീമദ് ഭാഗവതം. ഭഗവത് ഭക്തരുമായി ബന്ധപ്പെടുത്തിയാണ് ഭഗവത് കർമ്മങ്ങളെല്ലാം നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. ആകയാൽ ഭഗവത് ഭക്തരുടെ പുരാവൃത്തങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ കർമ്മങ്ങളിൽ നിന്നും തികച്ചും അഭിന്നമാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഓരോ കർമ്മങ്ങളും ഓരോ ഭക്തരുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ആ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഭക്തരെ ഒരിക്കലും ഒഴിച്ചു നിർത്താൻ സാധിക്കില്ല. ഭഗവാന് അത്രയും ഇഷ്ടമാണ് ഭഗവാന്റെ ഭക്തരെ.
ഒരു ഭഗവത് ഭക്തൻ ഭഗവത് ലീലകളെയും ശുദ്ധ ഭഗവത് ഭക്തരുടെ കർമ്മങ്ങളെയും ഒരേ തരത്തിൽ ആദരപൂർവമായ താല്പര്യത്തോടുകൂടി വീക്ഷിക്കുന്നു. ഒരു ഭഗവാന്റെ ഭക്തനാണെങ്കിൽ എത്ര പ്രാവശ്യം ഭഗവാന്റെ കഥകൾ കേട്ടാലും പിന്നെയും പിന്നെയും ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിരുന്ന് കാതോർക്കും. അത് കേൾക്കാനായിട്ട് ഇഷ്ടം തോന്നും. ശുദ്ധ ഭഗവത് ഭക്തരുടെ കർമ്മങ്ങളെയും ഒരേ തരത്തിൽ ആദരപൂർവമായ താല്പര്യത്തോടുകൂടി വീക്ഷിക്കുന്നു, അഥവാ സമാന രീതിയിൽ കരുതുന്നു. ഭഗവത് ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവയെല്ലാം തന്നെ കർമ്മങ്ങൾ, പ്രവൃത്തികൾ, അതെല്ലാം ഭഗവാനുമായിട്ട് സംബന്ധിച്ചതെല്ലാം എങ്ങനെയുള്ളതാണ്? അതീന്ദ്രിയങ്ങളാണ്, എല്ലാം അതീന്ദ്രിയങ്ങളാണ്. ശ്ലോകം 10. യാ കഥ ഭഗവത കഥനീയോരു കർമ്മണ ഗുണകർമാശ്രയ പുംഭി സംസേവ്യാസ്താബുഭുക്ഷുഭി. യാ എന്നും എന്തൊക്കെയായാലും വേണ്ടില്ല, അതെല്ലാം കഥാ വിഷയങ്ങൾ വിഷയങ്ങൾ കഥാവിഷയം ഭഗവത പരമദിവ്യോപദേശത്തിനെ കുറിച്ച് പുരുഷനെ കുറിച്ച് കഥനീയ ഞാൻ അരുളി ചെയ്ത ഒരു കർമ്മണ അത്ഭുതകരമായി പ്രവർത്തിക്കുന്ന ഭഗവാന്റെ ഭഗവാന്റെ ഗുണ അതീന്ദ്രിയ ഗുണങ്ങൾ, കർമ്മ അസാമാന്യ കൃത്യങ്ങൾ, സാമാന്യ കൃത്യങ്ങൾ, വിസ്മരണകരമായ വിക്രമങ്ങൾ, ക്രമങ്ങൾ ആശ്രയ അന്തർഭവിക്കുന്നു, കുംഭി വ്യക്തികളാൽ സംസേവ്യ ശ്രമിക്കാൻ ബാധ്യപ്പെട്ടിരിക്കുന്ന അവരെല്ലാവരും ബുഭുക്ഷുഭി ക്ഷേമം മാത്രം ആഗ്രഹിക്കുന്നവരിൽ ക്ഷേമം മാത്രം ആഗ്രഹിക്കുന്നവരാൽ. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവ ജയ ശിലപ്രഭുവാദ്. വിവർത്തനം: ജീവിതത്തിൽ പരമപരിപൂർണത പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ നിശ്ചയമായും വിസ്മയകരമായി പ്രവർത്തിക്കുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ സർവാതിശയവും ആത്മജ്ഞാനപരവും അതീന്ദ്രിയവുമായ ഗുണങ്ങളും കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളെക്കുറിച്ചും വിനയപൂർവം ശ്രവിക്കേണ്ടതാകുന്നു. എന്ത് വേണം? പരമപരിപൂർണത പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്നവര് വിസ്മയകരമായി പ്രവർത്തിക്കുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ എല്ലാ കഥകളും ആത്മജ്ഞാനപരവും അതീന്ദ്രിയമാണ്. അതല്ലാതും അത് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും വിനയപൂർവം ശ്രവിക്കേണ്ടതാകുന്നു. ഭാവാർത്ഥം: 8 മണിയായിട്ടുണ്ട്. മാതാജിക്ക് ക്ലാസ് ഉണ്ടോ? ഇല്ല, ഇന്നില്ല. ഇതൊന്ന് വായിച്ചു തീർന്നിട്ട് നിർത്താം. കൃഷ്ണ ഭഗവാന്റെ സർവാതിശയവും ആത്മജ്ഞാനപരവും അതീന്ദ്രിയവുമായ കർമ്മങ്ങളെയും ഗുണങ്ങളെയും നാമങ്ങളെയും രൂപങ്ങളെയും മാഹാത്മ്യങ്ങളെയും കുറിച്ചുള്ള ക്രമാനുഗതമായ ശ്രവണം ഒരുവനെ ശാശ്വത ജീവിതത്തിലേക്ക് നയിക്കുന്നു. നമ്മളിങ്ങനെ ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്നാല് രാത്രി നമ്മുടെ ചിന്ത മുഴുവൻ ഈ ഭാഗവതത്തെക്കുറിച്ചും ഭഗവാന്റെ കഥകളെക്കുറിച്ചും ഒക്കെ ആയിരിക്കും. നമ്മുടെ കാലത്ത് നമ്മൾ നാമം ചൊല്ലിക്കഴിഞ്ഞാല് നമ്മുടെ നാവിൽ എപ്പോഴും ഭഗവത് സ്മരണയായിരിക്കും. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ ഭഗവാനെ സത്യസന്ധമായും നിജമായും ക്രമേണ അറിയുന്നതിനെയാണ് ക്രമാനുഗതമായ അഥവാ ക്രമനിബന്ധമായ ശ്രവണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ കാലത്തെ തുടങ്ങി ഓരോരോ സമയം ഒഴിവ് എങ്ങനെയെങ്കിലും നമ്മള് വീട്ടിലെ ജോലികളൊക്കെ കഴിച്ച് എന്ത് ചെയ്യും? ഓരോരോ യൂട്യൂബില് ലിങ്ക് കിട്ടിയാൽ അതൊക്കെ കേട്ടുകൊണ്ടേയിരിക്കും അല്ലെ. അതിപ്പോ ജോലി ചെയ്യുന്നതിനിടയിലായാലും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണം. അപ്പൊ ക്രമനിബന്ധമായ ശ്രവണം മാത്രമല്ല, ഭഗവാനെ ഇത്തരത്തിൽ നിജമായും സത്യസന്ധമായും അറിയുന്നത് ശാശ്വത ജീവിതം പ്രാപ്തമാക്കുന്നതിനെ അർത്ഥമാക്കുന്നു. നമ്മളുടെ ജീവിതം എന്തായിരുന്നു? ഇത് വെറും മിഥ്യയാണ്. നമ്മൾ ശരിക്കും ഭഗവാനിൽ നിന്ന് വന്നതാണ്. അങ്ങനെയൊക്കെ അറിയാം. നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? ഇതൊക്കെ മനസ്സിലാക്കുക. ബദ്ധജീവാത്മാക്കൾക്ക് ഭൗതിക സമ്മാനങ്ങളെന്ന് അഥവാ ഭൗതിക അനുഗ്രഹങ്ങളെന്ന് കരുതപ്പെടുന്ന ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നീ പ്രക്രിയകളെ പ്രതിരോധിക്കാനായി നിർദ്ദേശിച്ചിട്ടുള്ള ഉപായങ്ങളാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ അത്തരം വാഴ്ത്തപ്പെട്ട അതീന്ദ്രിയ മഹത്കർമ്മങ്ങൾ. നമ്മൾ ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ ജനനം, മരണം, വാർദ്ധക്യം, രോഗം ഇതെന്തായാലും നമുക്ക് വന്നേ തീരൂ. ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ജനിച്ചാൽ ഒരു ദിവസം മരിക്കണം. മരിച്ചില്ലെങ്കിൽ കൂടെ ഉള്ളവര് എന്താണ് ശത്രു സംഹാരവും പിന്നെന്താണ് വേറെ കുറെ പൂജകളുണ്ടല്ലോ, അതൊക്കെ പോയി ചെയ്യും. എങ്ങനെയെങ്കിലും
നല്ലൊരു ദിവസം നോക്കി മരിച്ചു പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അത് അതിനു മുമ്പ് നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് വയ്ക്കുക രക്ഷപ്പെടാനായിട്ട്. അപ്പൊ ജനിച്ച നല്ല നല്ല സമയമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഉണ്ടാവും. നമ്മളുടെ പൊട്ട സമയമാണെന്നുണ്ടെങ്കിൽ ഒരാളും കൂടി ഉണ്ടാവില്ല. അപ്പൊ ഇതെല്ലാം നമ്മള് മുൻകൂട്ടി തിരിച്ചറിയാൻ വേണം. ഞാനുണ്ടാവും കൂടെ എന്ന് പറയണവരായിരിക്കും ആദ്യം ഓടിപ്പോകുക നമ്മുടെ അടുത്തുനിന്ന്. അപ്പൊ അതുകൊണ്ട് അതൊന്നും എന്താണ്, അതെല്ലാം ഭൗതികമായിട്ടുള്ളതാണ്, ഒന്നും കൂടെ നിൽക്കില്ല. ഭൗതിക അനുഗ്രഹങ്ങൾ എന്ന് കരുതപ്പെടുന്ന ജനനം, മരണം, വാർദ്ധക്യം, രോഗം. ഒരു കൊച്ചുമോനുണ്ടെങ്കിൽ സന്തോഷമായി എന്ന് വിചാരിക്കും. പക്ഷെ അത് ആയിരിക്കും ഏറ്റവും വലിയ ശത്രു അല്ലേ. ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നീ പ്രക്രിയകളെ പ്രതിരോധിക്കാനായി നിർദ്ദേശിച്ചിട്ടുള്ള ഭയങ്ങളാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ അത്തരം വാഴ്ത്തപ്പെട്ട അതീന്ദ്രിയ മഹത്കർമ്മങ്ങൾ. മനുഷ്യ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യവും അതീന്ദ്രിയ പരമാനന്ദ പ്രാപ്തിയും പരമകർഷയിൽ എത്തിച്ചേർന്ന അത്തരം ഒരു പരമ പരിപൂർണമായ ജീവിതാവസ്ഥയാകുന്നു. അതുകൊണ്ട് എപ്പോഴും ഭഗവത് കഥകൾ കേൾക്കുക. ഭഗവാനില് ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം. ആ വിശ്വാസം എല്ലാവരെയും രക്ഷിക്കട്ടെ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ की जय, श्री प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर ब्रह्मानंदे।